ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുമീസ് ഈസി ടിപ്സ് എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചുമ മാറാനായിട്ട് ഒരു ടിപ്പാണ് പറയാൻ പോണത്. അപ്പം അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇഞ്ചി ഒന്ന് നീരെടുക്കണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് നമുക്ക് അതൊന്ന് നന്നായിട്ട് നീരെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ നമുക്ക് ചേർക്കാം. അപ്പോൾ ഇഞ്ചിയുടെ നീര് 1 ടീസ്പൂൺ എടുക്കുക. അപ്പോൾ ഇതാ 1 ടീസ്പൂൺ ഇഞ്ചി നീര് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഞ്ചി നീരെടുത്ത അതേ അളവിൽ തന്നെ തേനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ 1 ടീസ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഇഞ്ചി നീരുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇത് നമുക്ക് ഒരു 3 നേരം ഒരു ദിവസം കുടിച്ചിട്ടുണ്ടെങ്കിൽ ചുമക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളാണ് ഈ തേനും ഇഞ്ചിയൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാവണതല്ലേ. അപ്പോൾ അത് നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ഒരു സൈഡ് എഫക്റ്റ് ഇല്ലാണ്ട് കഴിക്കാൻ പറ്റിയൊരു നീരാണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എത്ര വലിയ ചുമയാണെങ്കിലും നമുക്ക് നല്ലൊരു ആശ്വാസം ഇത് കുടിക്കുന്നതിലൂടെ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഉപകാരമെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക്